ഏവർക്കും അൽബിൻസ് മാത്തമാറ്റിക്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ വർഷം പ്ലസ് വൺ മാത്തമാറ്റിക്സ് എക്സാമിനേഷൻ എഴുതുന്ന കുട്ടികൾക്കുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഇത്. വൺ ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ ഈ 19-ാമത്തെ എപ്പിസോഡിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ് എന്ന ചാപ്റ്ററിൽ ഡെറിവേറ്റീവ്സ് എന്ന പോർഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. കുട്ടികൾക്ക് ഒത്തിരി ബുദ്ധിമുട്ട് ഫീല് ചെയ്യുന്ന ഒരു പോർഷനാണ് ഡെറിവേറ്റീവ്സ്. അതിൽ നിന്ന് ഈ വർഷം പ്രതീക്ഷിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായും ഡെറിവേറ്റീവ്സുമായി ബന്ധപ്പെട്ട സിമ്പിൾ ഫോർമുലാസ് മസ്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ ഈ പ്രോബ്ലം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. എങ്കിലും വളരെ മിനിമം ലെവലിൽ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ എങ്ങനെ ഡിസ്കസ് ചെയ്യാം, എങ്ങനെ പഠിക്കാം എന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. നോക്കിക്കോളൂ, ഒറ്റ ക്വസ്റ്റ്യൻ, അതിന് മൂന്ന് സബ് ക്വസ്റ്റ്യൻ ഉണ്ട്. ഫസ്റ്റ് വൺ, ഫൈൻഡ് ഡെറിവേറ്റീവ് ഓഫ് 5x³ + 3x - 1. ഒരു പോളിനോമിയൽ ഫംഗ്ഷൻ, അതിന്റെ ഡെറിവേറ്റീവ് കണ്ടെത്തണം. ഇതാണ് ഫോക്കസ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പോർഷൻ. നെക്സ്റ്റ് വൺ, ഫൈൻഡ് ഡെറിവേറ്റീവ് ഓഫ് x² + 1 / 2x + 3. പോളിനോമിയൽ ബൈ പോളിനോമിയൽ ഫോം, എങ്ങനെ ക്വസ്റ്റ്യൻ റൂൾ അപ്ലൈ ചെയ്യാം. വെരി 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 ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് പാർട്ട്. നെക്സ്റ്റ് തേർഡ് വൺ, ഇഫ് f(x)(100/100) + x²(2+x²)+x²(1) = 100 × f(0). ഒരു വ്യത്യസ്തമായ ക്വസ്റ്റ്യൻ, ഈ വർഷം പ്രതീക്ഷിക്കുന്ന ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഫൈൻഡ് ഡെറിവേറ്റീവ് ഓഫ് 5x³ + 3x - 1. That means we have to find d/dx of that function 5x³ + 3x - 1. Find the derivative of a function എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? We have to find d/dx of that function. Here we have to find derivative of this function. That means we have to find d/dx of this function. നിങ്ങൾക്കറിയാം പ്രോപ്പർട്ടീസ്, അതെല്ലാം അറിയേണ്ടതാണ്. പ്ലസും മൈനസും ആണെങ്കിൽ നമുക്ക് ഈ ഡെറിവേറ്റീവ് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. സോ ഈ d/dx ഈ ഫംഗ്ഷനും ഈ ഫംഗ്ഷനും ഈ ഫംഗ്ഷനും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്ത് കിട്ടും? d/dx ഓഫ് 5x³ + പ്ലസും മൈനസും വന്നാൽ ഡെറിവേറ്റീവ് സെപ്പറേറ്റ് ചെയ്യാം, പ്രോപ്പർട്ടിയാണ്. നെക്സ്റ്റ് d/dx ഓഫ് നെക്സ്റ്റ് ഫംഗ്ഷൻ 3x + പ്ലസ് അല്ല, നെക്സ്റ്റ് എന്താണ്? മൈനസ് ആണ്. സോ മൈനസ് d/dx ഓഫ് എന്താണ്? 1. ഇവിടെ കിട്ടിയായിരുന്നു പ്ലസും മൈനസും ആണെങ്കിൽ ഓരോ ഫംഗ്ഷനും സെപ്പറേറ്റ് ചെയ്ത് എഴുതാം. നെക്സ്റ്റ് സിമ്പിൾ ഫോർമുലാസ്, ഈ മൂന്ന് ഫോർമുല അറിയാമെങ്കിൽ ഈ പ്രോബ്ലംസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. d/dx ഓഫ് x^n, x^n ഡെറിവേറ്റീവ് n × x^n - 1 പവർ × x^2 കുറയ്ക്കുക, കഴിഞ്ഞില്ലേ? സിമ്പിൾ ആണ്. നെക്സ്റ്റ് d/dx ഓഫ് കോൺസ്റ്റന്റ് ഒള്ളി കെ, കോൺസ്റ്റന്റ് മാത്രം എന്നാൽ ഡെറിവേറ്റീവ് 0. നെക്സ്റ്റ് d/dx ഓഫ് k × f(x), എ കോൺസ്റ്റന്റ് ഇൻറ്റു ഫംഗ്ഷൻ ഓഫ് x വന്നാൽ കോൺസ്റ്റന്റ് ഡെറിവേറ്റീവിന്റെ ഔട്ട്സൈഡ് എടുക്കാം. കോൺസ്റ്റന്റ് മാറ്റി വെച്ചിട്ട് ആ ഫംഗ്ഷന്റെ മാത്രം ഡെറിവേറ്റീവ് കണ്ടാൽ മതി. ഈ മൂന്ന് സംഗതികളും അറിയണം എങ്കിൽ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് പറഞ്ഞോളൂ. d/dx ഓഫ് 5x³, 5 × f(x), എ കോൺസ്റ്റന്റ് × f(x), കോൺസ്റ്റന്റ് പുറത്തെടുക്കാം. നെക്സ്റ്റ് വി ഹാവ് ടു ഫൈൻഡ് d/dx ഓഫ് x³, x^n ആണെങ്കിൽ n × അപ്പൊ x³ എന്ന് പറഞ്ഞാൽ n × 3 × x^2 ഒന്ന് കുറയ്ക്കണം, n − 1 = 3 − 1 = 2 + അപ്പൊ ഇവന്റെ ഡെറിവേറ്റീവ് കഴിഞ്ഞു. നെക്സ്റ്റ് വി ഹാവ് ടു ഫൈൻഡ് d/dx ഓഫ് 3x, 3 × കോൺസ്റ്റന്റ്, സോ കോൺസ്റ്റന്റ് ഇൻറ്റു ഫംഗ്ഷൻ ഓഫ് x, എങ്കിൽ കോൺസ്റ്റന്റ് മാറ്റി വെക്കുക. 3 മാറ്റി വെച്ചാൽ d/dx ഓഫ് x ന്റെ ഡെറിവേറ്റീവ് എന്താണ്? 1. എന്താണ് x^1? n × 1 × x^0 = 1. സിമ്പിളിഫൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 1. അല്ലെങ്കിൽ ഈ ഫോർമുലയിൽ n നെ 1 ത്രൂഔട്ടായിട്ട് കൊടുത്താൽ എന്ത് കിട്ടും? 1 കിട്ടും. അങ്ങനെയും ചിന്തിക്കാം. മൈനസ് d/dx ഓഫ് 1, കോൺസ്റ്റന്റ് ഒള്ളി, കോൺസ്റ്റന്റ് മാത്രം എന്നാൽ ഡെറിവേറ്റീവ് എന്താണ്? 0. സോ വിച്ച് ഈസ് ഈക്വൽ ടു 3 × 5 = 15x². നെക്സ്റ്റ് എന്താണ്? +3, വിച്ച് ഈസ് ദ ആൻസർ. 15x² + എന്താണ്? 3. വളരെ സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഈ വർഷം ഷുവർ ആയിട്ട് ചോദിക്കും, ഈസി ആയിട്ട് സ്കോർ ചെയ്യാം ഈ മൂന്ന് ഫോർമുലാസും അറിയാമെങ്കിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വി ഹാവ് ടു ഫൈൻഡ് ഡെറിവേറ്റീവ് ഓഫ്, ദാറ്റ് മീൻസ് d/dx ഓഫ്
this function. ഇത് ഒരു റാഷണൽ ഫംഗ്ഷൻ ആണ്. പോളിനോമിയൽ ബൈ പോളിനോമിയൽ. x സ്ക്വയർ പ്ലസ് 1 ബൈ 2x പ്ലസ് 3 എങ്ങനെ ചെയ്യും? d ബൈ dx ഓഫ് ന്യൂമറേറ്ററിലും ഫംഗ്ഷൻ ഓഫ് x, ഡിനോമിനേറ്ററിലും ഫംഗ്ഷൻ ഓഫ് x, മേളിലും ഫംഗ്ഷൻ ഓഫ് x, താഴെയും ഫംഗ്ഷൻ ഓഫ് x. എങ്കിൽ വി ഹാവ് ടു അപ്ലൈ കോഷ്യന്റ് റൂൾ. ഫോർമുല അറിയണം, കാണാതെ ഒന്നും പഠിക്കേണ്ട, ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, നോക്കിക്കോളൂ. എന്താണ് കോഷ്യന്റ് റൂൾ? താഴെ ഇരിക്കുന്നത് അതുപോലെ എഴുതുക, ഡിനോമിനേറ്റർ അതുപോലെ എഴുതുക, ഡിനോമിനേറ്റർ അതുപോലെ എഴുതുക. ദെൻ ഡെറിവേറ്റീവ് ഓഫ് ന്യൂമറേറ്റർ, മേലിരിക്കുന്നവന്റെ ഡെറിവേറ്റീവ്. ഡെറിവേറ്റീവ് മീൻസ് ഡി ബൈ ഡി എക്സ് ഓഫ് ദാറ്റ് ഫംഗ്ഷൻ, ദാറ്റ് ഈസ് എക്സ് സ്ക്വയർ പ്ലസ് 1 മൈനസ്, സെന്ററിൽ മൈനസ്. അതാണ് ക്വസ്റ്റ്യൻ റൂൾ. എന്താണ്? ഡിനോമിനേറ്റർ അതുപോലെ, ദെൻ ഡെറിവേറ്റീവ് ഓഫ് ന്യൂമറേറ്റർ മൈനസ്. നെക്സ്റ്റ് എന്തായിരിക്കും? ന്യൂമറേറ്റർ അതുപോലെ എക്സ് സ്ക്വയർ പ്ലസ് 1 ഇൻടു, നെക്സ്റ്റ് എന്താണ്? ഡെറിവേറ്റീവ് ഓഫ് ഡിനോമിനേറ്റർ d by dx of എന്താണ്? 2x plus 3. മറന്നു പോകരുത്, whole divided by square of the denominator, താഴെ ഇരിക്കുന്നവന്റെ സ്ക്വയർ, that is 2x plus 3 the whole square. ഇതാണ് question rule, most important question, must ആയിട്ട് പഠിച്ചിട്ട് പോവുക. d by dx of ന്യൂമറേറ്ററിലും ഫംഗ്ഷൻ ഓഫ് എക്സ്, ഡിനോമിനേറ്ററിലും ഫംഗ്ഷൻ ഓഫ് എക്സ് വന്നാൽ എന്ത് അപ്ലൈ ചെയ്യണം? കോഷ്യന്റ് റൂൾ. ആ കോഷ്യന്റ് റൂൾ എന്താണ്? കാണാതെ പഠിക്കേണ്ട, നേരത്തെ സൂചിപ്പിച്ചു, മനസ്സിലാക്കി പഠിക്കുക. താഴെ ഇരിക്കുന്നത് അതുപോലെ, ദെൻ ഡെറിവേറ്റീവ് ഓഫ് മേളിലിരിക്കുന്നത് മൈനസ് മേളിലിരിക്കുന്നത് അതുപോലെ, ദെൻ ഡെറിവേറ്റീവ് ഓഫ് താഴെ ഇരിക്കുന്നത് ഹോൾ ഡിവൈഡഡ് ബൈ താഴെ ഇരിക്കുന്നവന്റെ സ്ക്വയർ. സംഗതി കഴിഞ്ഞു. ഇനി എന്താണ്? സിമ്പിൾ ഡിഫറൻസിയേഷൻ ഈക്വൽ ടു, പറഞ്ഞോളൂ, ആദ്യത്തെ ടേം അതുപോലെ 2x plus 3. നെക്സ്റ്റ് ഡി ബൈ ഡി എക്സ് ഓഫ് ദിസ് ടേം, നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ ചെയ്തതുപോലെ ആദ്യം എന്താണ്? പ്ലസും മൈനസും ആണെങ്കിൽ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഡി ബൈ ഡി എക്സ് ഓഫ് എക്സ് സ്ക്വയർ, എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ്, ഈ ഫോർമുല എന്താണ്? എൻ ഇൻറ്റു ടു ഇൻറ്റു എക്സ് റൈസ് ടു വൺ എന്ന് പറഞ്ഞാൽ 2x പ്ലസ്, അടുത്ത് ഡി ബൈ ഡി എക്സ് ഓഫ് 1, കോൺസ്റ്റന്റ് മാത്രം, ഡെറിവേറ്റീവ് സീറോ, 2x പ്ലസ് സീറോ എന്ന് പറഞ്ഞാൽ 2x. ഒറ്റ സ്റ്റെപ്പിൽ എഴുതാൻ ശീലിക്കുക. മൈനസ് അടുത്തെന്താവുള്ളേ? എക്സ് സ്ക്വയർ പ്ലസ് 1 ഇൻറ്റു ഡി ബൈ ഡി എക്സ് ഓഫ് ദിസ് ടേം, വീണ്ടും ഡി ബൈ ഡി എക്സ് ഓഫ് 2x. ആദ്യം 2 എഴുതി അല്ലെ, 2x ഡെറിവേറ്റീവ് കാണണമെങ്കിൽ 2 മാറ്റി വെക്കുക. എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? 1. തുടക്കത്തിലെ സൂചിപ്പിച്ചു, ഡെറിവേറ്റീവ് ഓഫ് എക്സ് 1, സോ ഇവന്റെ ഡെറിവേറ്റീവ് 2 പ്ലസ്. അടുത്തെന്താണ്? 3 എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് മാത്രം, അതിന്റെ ഡെറിവേറ്റീവ് 0. 2 പ്ലസ് 0 എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് 2 എന്ന് എഴുതാം. എന്താണ് ഇവിടെ കിട്ടിയായിരുന്നു? എക്സ് സ്ക്വയർ പ്ലസ് 1 അതുപോലെ. ദെൻ ഡെറിവേറ്റീവ് ഓഫ് ദിസ് ടേം, ഈ ഡെറിവേറ്റീവ് 2x ന് കൊടുക്കുക. 2 ഇൻറ്റു ഫംഗ്ഷൻ ഓഫ് എക്സ്, 2 മാറ്റി വെച്ചു. ദെൻ എക്സിന്റെ ഡെറിവേറ്റീവ് 1, 2 ഇൻറ്റു 1 2 പ്ലസ്, അടുത്ത 3 ഡെറിവേറ്റീവ് അത് 0, 2 പ്ലസ് 0 എന്ത് എഴുതാം? 2 ഹോൾ ഡിവൈഡഡ് ബൈ എന്താണ്? സ്ക്വയർ ഓഫ് ദ ഡിനോമിനേറ്റർ 2x പ്ലസ് 3 ദ ഹോൾ സ്ക്വയർ. ഇത്രയും എഴുതിയാൽ മാർക്ക് കിട്ടും. വേണമെങ്കിൽ സ്മോൾ സിംപ്ലിഫിക്കേഷൻ പറഞ്ഞോളൂ, 2x ഇൻറ്റു 2x 4x, 2x ഉം 2x ഉം 4x പ്ലസ്, അടുത്തെന്താണ് ഇവിടെ വരുന്നത്? 6x. നെക്സ്റ്റ് ഇവിടെ എന്ത് കിട്ടും? ഒരു 2 മൾട്ടിപ്ലൈ ബൈ 2x സ്ക്വയർ, ഈ മൈനസും കൂടെ മൈനസ് 2x സ്ക്വയർ. അടുത്തവിടെ 2, ഈ മൈനസും കൂടെ ഓപ്പൺ ചെയ്യുമ്പോൾ മൈനസ് 2 ഹോൾ ഡിവൈഡഡ് ബൈ 2x പ്ലസ് 3 ദ ഹോൾ സ്ക്വയർ ഈക്വൽ ടു, എന്താണ് അടുത്ത് ചെയ്യാൻ പറ്റുന്നത്? മൈനസ് 2x സ്ക്വയർ അതുപോലെ എഴുതി. 4x ഉം 6x ഉം എന്താണ്? 10x. 4x ഉം 6x ഉം 10x, ദെൻ എന്താണ്? മൈനസ് 2 ഡിവൈഡഡ് ബൈ, ഇത് എക്സ്പാൻഡ് ഒന്നും ചെയ്യേണ്ട, അതുപോലെ വെച്ചിരിക്കുക, 2x പ്ലസ് 3 ദ ഹോൾ സ്ക്വയർ, വിച്ച് ഈസ് ദ ഡെറിവേറ്റീവ് ഓഫ് എന്താണ്? ദിസ് ഫംഗ്ഷൻ. ശരിക്കും പറഞ്ഞാൽ സിംപ്ലിഫിക്കേഷൻ വലിയ പ്രാധാന്യമില്ല, ജസ്റ്റ് ആ ക്വസ്റ്റ്യൻ റൂൾ അപ്ലൈ ചെയ്യുക, ഡിഫറൻസിയേഷൻ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? 3 മാർക്ക് കിട്ടും, യാതൊരു സംശയമില്ല. ഇത്തരം ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് ചോദിക്കും, പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ റൂൾ യൂസ് ചെയ്ത് ഡെറിവേറ്റീവ് കാണുന്ന ഒരു പ്രോബ്ലം. ഒത്തിരി പ്രോബ്ലംസ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ആ ക്ലാസ് കാണാം. സി പാർട്ട്, ഇഫ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു ദിസ് 1, ദെൻ പ്രൂവ് ദാറ്റ് എഫ് ഡാഷ് 1 ഈക്വൽ ടു 100 ഇൻറ്റു എഫ് ഡാഷ് 0. ചിലപ്പോൾ ഈ പ്രോബ്ലം മാത്രം ചോദിച്ചിട്ട് അത് 4 മാർക്കിനൊക്കെ ചോദിക്കാം, ഈ പ്രോബ്ലം മാത്രം 3 മാർക്സിന് ചോദിക്കാം. ഇതെല്ലാം കൂടെ ഒരു ക്വസ്റ്റിനകത്ത് ചോദിക്കാനൊന്നും സാധ്യതയില്ല, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാനാണ് കൂടുതൽ സാധ്യത. ഓക്കെ, എങ്കിലും ഞാൻ ഇതെല്ലാം ഒറ്റ പ്രോബ്ലത്തിൽ കൂടെ പരിചയപ്പെടുത്തുന്നു. സോ ഇതാണ് എഫ് ഓഫ് എക്സ്. വി ഹാവ് ടു പ്രൂവ് ദാറ്റ് എഫ് ഡാഷ് 1 ഈക്വൽ ടു 100 ഇൻറ്റു എഫ് ഡാഷ് 0. അപ്പൊ ഇത് കാണണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ വി ഹാവ് ടു ഫൈൻഡ്
f dash x f dash അല്ലെങ്കിൽ f prime x എന്ന് പറഞ്ഞാൽ ഡെറിവേറ്റീവ് ഓഫ് f of x ഈ f of x എന്ന് പറയുന്ന ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് അതിനെയാണ് f dash x എന്ന് പറയുന്നത് സോ f dash x എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ് d by dx of this function ഈ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് ഞാൻ d by dx of എന്ന് എഴുതുന്നില്ല ഒറ്റ സ്റ്റെപ്പിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് എഴുതാം സോ d by dx of this term എന്ന് പറഞ്ഞാൽ ആ d by dx ഓരോ ടേമിലും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കാരണം സെന്ററിൽ സൈൻ എന്താണ് പ്ലസ് ആണ് പ്ലസും മൈനസും ആണെങ്കിൽ ഡെറിവേറ്റീവ് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം സോ ആദ്യം d by dx of this term ഡെറിവേറ്റീവ് ഓഫ് ദിസ് ടേം എന്ത് കിട്ടും x raised to 100 by 100 എന്നാൽ quotient rule apply ചെയ്തളയാം വേണ്ട അതിന്റെ ആവശ്യമില്ല കാരണം മേലെ ഫംഗ്ഷൻ ഓഫ് എക്സ് താഴെ ഫംഗ്ഷൻ ഓഫ് എക്സ് ആണോ എങ്കിലേ നമ്മൾ എന്താണ് ക്വോഷ്യന്റ് റൂൾ മസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ ഇവിടെ താഴെ കോൺസ്റ്റന്റ് ആണ് 1/100 അത് കോൺസ്റ്റന്റ് മാറ്റി വെക്കൂ ഏത് പ്രോപ്പർട്ടി യൂസ് ചെയ്യുന്നു ഈ പ്രോപ്പർട്ടി കെ ഇൻറ്റു എഫ് ഓഫ് എക്സ് വന്നാൽ കെ മാറ്റി വെക്കാം എഫ് ഓഫ് എക്സിന്റെ മാത്രം ഡെറിവേറ്റീവ് കണ്ടാൽ മതി അപ്പോ ഇതെന്താണ് 1/100 ഇൻറ്റു എക്സ് റൈസ് ടു 100 ആ 1/100 മാറ്റി വെച്ചു നെക്സ്റ്റ് ഡെറിവേറ്റീവ് ഓഫ് ദിസ് ടേം x raised to 100 അഗൈൻ ഈ മൂന്ന് ഫോർമുല വെച്ചുള്ള കളികളാണ് x raised to n ന്റെ ഡെറിവേറ്റീവ് n into x raised to പവർ ഒന്ന് കുറയ്ക്കണം അപ്പോൾ x raised to 100 എന്തായിരിക്കും 100 into x raised to പവർ ഒന്ന് കുറയ്ക്കുക 100 minus 1 that is 99 plus next ഇവന്റെ ഡെറിവേറ്റീവ് സിമിലർലി d by dx of this term 1/99 മാറ്റി വെക്കുക കോൺസ്റ്റന്റ് x raised to 99 ന്റെ ഡെറിവേറ്റീവ് n into that is 99 into x raised to n minus 1 power ഒന്ന് കുറയ്ക്കുക 98 plus etc plus x square by 2 എന്ന് വരും ഡെറിവേറ്റീവ് 1/2 മാറ്റി വെച്ചു x square ന്റെ ഡെറിവേറ്റീവ് എന്താണ് 2x x square 2 into power into x raised to 1 plus അടുത്ത എന്താണ് x ന്റെ ഡെറിവേറ്റീവ് d by dx of x എന്ന് പറഞ്ഞാൽ 1 ആണ് കേട്ടോ ഫോർമുല ആയിട്ട് പഠിച്ചാൽ മതി അവസാനം d by dx of 1 കോൺസ്റ്റന്റ് ഒള്ളി അവന്റെ ഡെറിവേറ്റീവ് 0 പരിപാടി കഴിഞ്ഞു ഈ കിട്ടിയതാണ് f dash x അത് നമുക്ക് കാണാൻ ഭംഗിക്കൊന്ന് എഴുതാം സിംപ്ലിഫൈ ചെയ്ത് 100 ക്യാൻസൽ ചെയ്താൽ x റൈസ് ടു 99 പ്ലസ് 99 ക്യാൻസൽ ചെയ്താൽ x റൈസ് ടു 98 പ്ലസ് അടുത്ത ടേം എന്തായിരിക്കും ഗസ് ചെയ്ത് എഴുതാൻ സാധിക്കും x റൈസ് ടു 97 ആയിരിക്കും പ്ലസ് എക്സെട്ര പ്ലസ് ഇവിടെ എന്താണ് 2 ക്യാൻസൽ ചെയ്താൽ x ലാസ്റ്റ് പിന്നെ എന്താണ് പ്ലസ് 1 ഈ കിട്ടിയതാണ് f ഡാഷ് x നെക്സ്റ്റ് LHS എന്താണ് പറയുന്നത് f ഡാഷ് 1 ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എന്താണ് എഫ് ഡാഷ് 1 എന്ന് പറഞ്ഞാൽ ഈ എഫ് ഡാഷ് എക്സിൽ എക്സിന് 1 കൊടുക്കുക ഡെറിവേറ്റീവ് അറ്റ് എ പോയിന്റ് എന്ന് പറഞ്ഞാൽ തന്നിട്ടുള്ള ഫംഗ്ഷനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എന്നിട്ട് ആ പോയിന്റ് കൊടുക്കുക അപ്പൊ ഞാൻ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ട് അതിൽ എക്സിന് എന്ത് കൊടുക്കുക 1 എന്ത് കിട്ടും ഇതിൽ എക്സിന് 1 കൊടുക്കുക 1 raised to 99 വൺ പ്ലസ് 1 raised to 98 എന്ത് തന്നെയാണ് 1 പ്ലസ് x raised to 97 എക്സിന് 1 1 raised to എന്ത് വന്നാലും 1 തന്നെയാണ് പ്ലസ് എക്സെട്ര പ്ലസ് ഇവിടെ എക്സിന് 1 പ്ലസ് ഈ ലാസ്റ്റ് 1 അതുപോലെ എഴുതി എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും 1 2 3 4 5 അഞ്ച് എഴുതാൻ പറ്റുമോ ഇല്ല എക്സെട്ര കിടക്കുന്നുണ്ട് അപ്പൊ മനസ്സിലാക്കാൻ എളുപ്പം ഇത് എക്സ് റൈസ് ടു ഇത് മുതൽ ഇതുവരെ എത്ര ടേം ഉണ്ട് ഇത് മുതൽ ഇതുവരെ 99 ടേംസ് അപ്പൊ ഇത് മുതൽ ഇതുവരെ എല്ലാം 1 ആണല്ലോ എക്സിന് 1 കൊടുത്തപ്പോൾ അപ്പൊ ഇത്രയും എന്താണ് 1 plus 1 plus 99 ടേംസ് ഉണ്ട് അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ 1 plus 1 plus 99 ടൈംസ് ആഡ് ചെയ്താൽ 99 പ്ലസ് ഒരു ഒന്നുകൂടെ ഉണ്ട് എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ കിട്ടും 100 ശരിയല്ലേ ഇതിന്റെ ഒക്കെ വാല്യൂ 1 ആണ് 1 plus 1 plus എക്സെട്ര 99 ടൈംസ് 1 ആഡ് ചെയ്താൽ 1 plus 1 plus 10 പ്രാവശ്യം കൂട്ടിയാൽ 10 1 plus 1 plus 50 പ്രാവശ്യം കൂട്ടിയാൽ 50 1 plus 1 plus 100 പ്രാവശ്യം ആഡ് ചെയ്താൽ 100 അതാണ് ഇവിടെ ഇരിക്കുന്നത് അതായത് ഇവിടെ മൊത്തം 100 ടൈംസ് 1 ഉണ്ട് എൽ എച്ച് എസ് കിട്ടി നെക്സ്റ്റ് വി ഹാവ് ടു ഫൈൻഡ് ആർ എച്ച് എസ് എന്താണ് 100 ഇൻറ്റു എഫ് ഡാഷ് 0 equal to 100 into next we have to find എന്താണ് f dash 0 ഈ f dash x ൽ x ന് 0 കൊടുക്കുക അതാണല്ലോ f dash 0 എന്ന് പറഞ്ഞാൽ x ന് 0 കൊടുത്താൽ ഇത് 0 ഇത് 0 ഇത് 0 ഇത് വരെ 0 0 plus 1 എന്ത് കിട്ടും 1 that is equal to 100 here LHS equal to എന്താണ് RHS therefore നമുക്ക് എന്ത് എഴുതാം f dash 1 equal to 100 into f dash 0 ഒരു വ്യത്യസ്തമായ പ്രോബ്ലം ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം
ഫോക്കസ് സീരീസിൽ ഡെറിവേറ്റീവ് ഓഫ് പോളിനോമിയൽ ഫംഗ്ഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അതിൽപ്പെടുന്ന ഒരു പ്രോബ്ലം ആണ് അതുകൊണ്ട് ഇതിന് പ്രാധാന്യമുണ്ട് ജസ്റ്റ് ഒന്ന് നോക്കി പഠിക്കുക സോ ഡെറിവേറ്റീവ് എന്ന പോർഷനിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് അതിൽ ഈ വർഷം ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള മൂന്ന് പ്രോബ്ലംസ് ആണ് പരിചയപ്പെടുത്തിയത് ഒത്തിരി ഫോർമുലാസ് ഉണ്ട് അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മസ്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു മൂന്ന് ഫോർമുല കൂടെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തിയത് തീർച്ചയായും ഇത്തരം പ്രോബ്ലംസ് ചെയ്ത് പഠിക്കൂ എക്സാമിനേഷന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു നെക്സ്റ്റ് ഡേ മറ്റൊരു പ്രോബ്ലവുമായി നമുക്ക് വീണ്ടും കാണാം ടിൽ ദെൻ ബൈ ബൈ